ഹലോ, വെൽക്കം ടു സാലി കിച്ചൺ. ഇന്ന് ഞാൻ ബ്രെഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് മതി ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു ബ്രെഡിൻ്റെ റെസിപ്പി തന്നെ ആയിരിക്കും ഇത്. നല്ല ക്രിസ്പിയാണ്, മയണൈസൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഫ്രൈ ചെയ്യുമ്പോൾ ഉള്ള സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കിയെടുക്കാൻ നോക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം മയണൈസാണ് റെഡിയാക്കിയെടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്നാക്ക് എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മയണൈസിൻ്റെ അളവ് കൂടും. ഞാനിപ്പോൾ 2 മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/2 കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിക്നെസ് നോക്കിയിട്ട് വേണ്ട പോലെ ചേർത്ത് കൊടുക്കുക. ഇതിന് അത്ര തിക്നെസ് വേണ്ട, നമുക്ക് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അധികം തിക്നെസ് വേണമെന്നില്ല. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ്, ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓവറായിട്ട് തിക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പോലെ അത് ഡിപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ലൂസായിട്ട് മതി. ഇത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. ഞാനൊരു 5 സ്ലൈസ് ബ്രെഡ് 2 ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ഫുള്ളായിട്ടാണെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ 2 ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ എത്രത്തോളം സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ബ്രെഡ് എടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒന്നുമില്ല, ഇത് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കോട്ട് ചെയ്യുന്ന ബ്രെഡ് ക്രംസിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ചെറുതായിട്ട് നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകണം, അതിൻ്റെ ആ ഒരു പശപശപ്പൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് ഊറ്റിക്കളയുക. എന്നിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചേർക്കുമ്പോൾ ആ ഒരു കോട്ടിങ്ങിന് നല്ലൊരു ക്രിസ്പിനെസ്സും കിട്ടും, പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും പൊട്ടാറ്റോൻ്റെ. ആദ്യം ആ ബ്രെഡ് മയണൈസിൽ ഡിപ്പ് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ബ്രെഡ് ഉരുളക്കിഴങ്ങിന് മിക്സിൽ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്യണം, നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കണം. ഒരു ബ്രെഡ് ഫുള്ളായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കുക കേട്ടോ. നമ്മൾ ഇത് ഫ്രൈ പാനിൽ ഇട്ടിട്ടാണ് പൊരിക്കുന്നത്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ എല്ലും ആദ്യം മയണൈസിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കംപ്ലീറ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിൽ പിടിപ്പിക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണയിലിടുന്ന സമയത്ത് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ എണ്ണം ഫ്രൈ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഇതെടുത്തിട്ടുള്ളത്. ഒരു ഭാഗം ഒന്ന് കുക്കായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ആ ഒരു പൊട്ടാറ്റോ നന്നായിട്ട് ഫ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് അതിൻ്റെ പുറത്തുണ്ടാവും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പം. പൊട്ടാറ്റോ വേണമെന്ന് നിർബന്ധമില്ല, ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർത്തുന്നേ ഉള്ളൂ. പൊട്ടാറ്റോ ഇല്ലാണ്ട് പ്ലെയിൻ ആയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്താലും മതി. മയണൈസ് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് സ്മെല്ലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഇഫ്താറിന് കുറേ റെസിപ്പീസ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാണ് കേട്ടോ, ഇതുപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് ഓയിൽ പിടിക്കുമെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും, ഒരിക്കലും ഓയിൽ പിടിക്കുകയൊന്നും ചെയ്യില്ല. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണ എങ്കിലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ നമ്മുടെ അടുത്ത ഗിവ് അവേ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ, ഗിവ് അവേയുടെ വീഡിയോ. അപ്പോൾ താങ്ക് യു.